Hi friends, ellavarkum namaskaram. Appo innu valare korchu yeast kondu adayidu oru nulla yeast kondu thanne namukku oru vaad soft appam undakkunna recipe aanittathu. Idu ningalku varatha aripodi vechittum varkatha aripodi vechittokka easy aayittu undakkan pattuna valare easy aayittulla oru vellappam recipe aanu allengi oru palappathinte recipe aanu. Appo namukku kandu nokkam enginaanu undakkunna ennu. Adinu munne nammude channel subscribe cheyyathavarundengil subscribe cheyyanum follow cheyyanum markkanda to. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫൈനായിട്ടുള്ള അരിപ്പൊടി. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നതായാലും ഉപയോഗിക്കാം, വീട്ടിലുണ്ടാക്കിയ വറുത്ത അരിപ്പൊടിയായാലും ഉപയോഗിക്കാം. വറുത്ത അരിപ്പൊടിയോ വറക്കാത്ത അരിപ്പൊടിയോ ഏതെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതായാലും സെയിം തന്നെയാണ്, ഒരേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ 250 ml കപ്പാണ്. അത് 250 ml കൊള്ളുന്ന ഗ്ലാസ്സോ ഏതെങ്കിലും ഒരു കപ്പോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഇത് നല്ല വടിച്ചിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, ഇങ്ങനെ കൂമ്പിച്ചെടുക്കരുത്. ഇപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ വടിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ 2 കപ്പ് മിക്സറ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തത് ആ ഒരു കപ്പിൽ തന്നെ 1 കപ്പ് നാളികേരം ചിരകിയതാണ് എടുക്കേണ്ടത്. നാളികേരം ചിരകിയത് ഞാനൊരു മിക്സറ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തത് മിക്സറ ജാറ് വലിയ ജാറിലാണ് ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ജാറിൽ ഇത്രയും കുറച്ച് നാളികേരം ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും ഫൈനായിട്ട് അരഞ്ഞു കിട്ടില്ല. അത് കാരണമാണ് ഞാനിത് വേറെ അരച്ചെടുക്കുന്നത്. വേറെ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. ഇനി ഈ അരിപ്പൊടിയിലേക്ക് ഈ അരച്ച തേങ്ങ ചേർക്കുക. തേങ്ങ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാനിത് അരച്ചത് കേട്ടോ. ഇനി സെയിം കപ്പിൽ 1 കപ്പ് പച്ചരിച്ചോറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആക്റ്റീവ് ഈസ്റ്റാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നല്ല കൂടുതൽ നിങ്ങൾക്ക് പെട്ടെന്ന് പുളിച്ച് വരണമെങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ ചേർക്കേണ്ടി വരും. ഞാനിപ്പോൾ 1/4 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ വീണ്ടും 1 കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ചോറ് നന്നായിട്ട് അരയത്തക്ക വിധത്തിൽ നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ചോറ് നന്നായിട്ട് അരഞ്ഞ് ചേരണം. ഇപ്പോൾ ഇവിടെ ഞാൻ താമസിക്കുന്ന സ്ഥലം പറഞ്ഞാൽ ഇപ്പോൾ വിൻ്ററാണ്, നല്ല തണുപ്പാണ്. അത് കാരണം ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം ആണ് ഞാനിപ്പോൾ ഈ 2 കപ്പ് ഒഴിച്ചത്. ഇപ്പോൾ കേരളം പോലുള്ള സ്ഥലത്ത് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ മാത്രം ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ചൂട് കൂടി പോകരുത് കേട്ടോ. ഒരു ലൈറ്റായിട്ടുള്ള ചൂടേ ആവാൻ പാടുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ 2/4 കപ്പ് വെള്ളമാണ് ഈ പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ഇനി ഇത് പുളിച്ചു വന്നതിൻ്റെ ശേഷം കട്ടി കൂടുതലുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. കുറച്ച് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ശരിക്കും കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, അപ്പോഴാണ് നന്നായിട്ട് പുളിച്ചു വരുള്ളൂ. ഞാനിപ്പോൾ ഇത് പിന്നീട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഓവർനൈറ്റ് ഫെർമൻ്റ് ആവാനാണ് വയ്ക്കുന്നത്. അതായത് രാത്രി അരച്ച് വയ്ക്കുകയാണ് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈസ്റ്റിന് പ്രോബ്ലം അല്ലെങ്കിൽ ഈസ്റ്റിന് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈസ്റ്റ് ചേർക്കാതെ ഇത് അരച്ചിട്ട് കുറച്ച് കൂടുതൽ നേരം പുളിക്കാൻ വേണ്ടി വെച്ചാൽ മതി. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പുളിക്കാൻ വേണ്ടിയിട്ട് നല്ല വാമായിട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിച്ചു വരും. പിന്നെ ഈസ്റ്റ് ചേർക്കാതെ അരി അരച്ചിട്ടുള്ള വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് പിന്നെ ഗുണം കിട്ടിയൊരു റെസിപ്പിയാണ്. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് കിട്ടിയ റെസിപ്പിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കാണേണ്ടവർ അത് കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഈസ്റ്റ് വേണ്ട എന്നുള്ളവർ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നന്നായിട്ട് പൊന്തി വന്നു. ഇതിങ്ങനെ ഇളക്കുമ്പോൾ ആ പൊടി അരിപ്പൊടി ഇങ്ങനെ അടിയിൽ കുറച്ചൊരു കട്ടി തോന്നും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ വേണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. നമ്മളൊക്കെ കുറച്ചും കൂടി കൂടുതൽ പഞ്ചസാര ഇടും അപ്പം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വേണം എന്നുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതൊരു 8 മണിക്കൂറിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പുളിച്ചു വരും. ഇനി കുറവാണെങ്കിൽ
കുറച്ചും കൂടി കൂടുതൽ നേരം വെച്ചാൽ മതി. ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് പൊളിച്ചു വരും. അപ്പൊ രാത്രി അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും കറക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പം നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഒരു നുള്ള ഈസ്റ്റ് എടുത്താലും മതി. അതായത് ഇപ്പം നമ്മൾ ചേർത്തതിൻ്റെ നേർപകുതി ഈസ്റ്റ് ചേർത്തിട്ടും ഇതുണ്ടാക്കാം കേട്ടോ, നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ. ഇപ്പം അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കയ്യിൽ ബാറ്റർ ഒഴിക്കുക, എന്നിട്ട് ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ അപ്പം ഉണ്ടാക്കുമ്പോൾ ബാറ്റർ കുറച്ച് ലൂസായിരിക്കണം. നേരെ മറിച്ച് നമ്മൾ പാനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബാറ്റർ കുറച്ച് കട്ടിയിലായിരിക്കുമ്പോഴാണ് കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുക. ഒരു പ്രാവശ്യം പാനിലൊന്നും ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഒരു ഒന്നര കയ്യിൽ ബാറ്റർ ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങനെ ഹോൾസ് വരുമ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വയ്ക്കണം അടച്ച് വയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ല സ്പഞ്ച് പോലത്തെ ഈസി അപ്പം റെഡിയായി. അപ്പോൾ കുറച്ച് പിന്നെ ഈസ്റ്റേ ചേർക്കുന്നുണ്ടോ, അപ്പോൾ ഈസ്റ്ററിൻ്റെ ആ ഒരു മണമോ ടേസ്റ്റോ ഒന്നും ഇതിലധികം വരില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. താങ്ക് യു.